ഹായ് ഹലോ എന്തെല്ലാന്ന് എല്ലാവർക്കും സുഖന്നെ അൽഹംദുലില്ലാ നമ്മളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്നാക്സിൻ്റെ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ ആവാനായല്ലോ, അപ്പോൾ അതിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടുവെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇവിടെ മറക്കണ്ട കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക. അതിനായിട്ട് ഇതാ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചിക്കന് വേണ്ടെങ്കിൽ ബീഫ് എടുക്കാം കേട്ടോ, ബീഫ് കൊണ്ടും ചെയ്യുക. അപ്പം 1 കിലോ ചിക്കനിക്ക് 2 ഉരുളങ്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസ് 2 ഉരുളങ്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് ക്യൂബ്സ് ആക്കിയിട്ട് കട്ടാക്കി എടുക്കുന്നുണ്ട്. ഇനി ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ചിക്കൻ വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ബീഫാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ കുക്കറിൽ വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഞാൻ അടുപ്പിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഞാൻ സ്റ്റീം ചെയ്യാനും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. ഉരുളങ്കിഴങ്ങ് സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാട്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുത്തത്. സ്നാക്സ് എല്ലാം ഉണ്ടാക്കുമ്പോൾ ഉരുളങ്കിഴങ്ങ് ഇതുപോലെ സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ, ഒന്നും കൂടെ നല്ലത്. കാര്യം നമ്മൾ വാട്ടർ കണ്ടൻറ്റ് കൂടുതലായിരിക്കും നമ്മളിങ്ങനെ പുഴുങ്ങിയിട്ടെടുക്കുമ്പം. അപ്പോൾ അതിൽ കുറച്ചും കൂടെ വെള്ളം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഉടച്ചെടുക്കുന്ന ടൈമിൽ ഇങ്ങനെ വെള്ളമുള്ള പോലെ ചിലത് തോന്നും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഇതിപ്പം നമ്മൾക്ക് എടുത്തു കഴിഞ്ഞാൽ നല്ലോണം ഉടഞ്ഞ് കിട്ടും ചെയ്യും. പിന്നെ വാട്ടർ കണ്ടൻറ്റും ഉണ്ടാവില്ല, നല്ല ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ സ്നാക്സിലെല്ലാം നമുക്ക് വെള്ളം പോലെ നല്ലതാവില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതാ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചിക്കനും വെന്തിട്ടുണ്ട്, ഉരുളങ്കിഴങ്ങും വെന്തിട്ടുണ്ട്. ചിക്കനും കൂടെ എടുത്ത് മാറ്റുന്നുണ്ട്. ഇപ്പോൾ ചിക്കൻ വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അതായിട്ട് ഞാൻ സൂപ്പാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ കുടിക്കുന്ന നേരത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, സൂപ്പിൻ്റെ ഒന്നും. നമ്മൾ സ്നാക്സ് ആക്കുന്നല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ അതെടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മൾ ചൂടോട് കൂടി പൊട്ടറ്റോ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ നല്ല ഡ്രൈ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഇനിയിപ്പം നമ്മൾ ചിക്കൻ വേവിച്ച് വെച്ചിനല്ലോ, അത് ഞാനൊന്ന് ചൂടാറിൻ്റെ ശേഷം എല്ലുമെന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒന്ന് ചോപ്പറിൽ ജസ്റ്റ് ഒന്ന് ക്രഷാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ ചിക്കനും റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഇതാ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തന്നെ ഇതാ ഉരുളങ്കിഴങ്ങ് ഉടച്ച് വെച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തത് 1 കപ്പ് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില കുറച്ച് തോനെ ചേർത്ത് കൊടുക്കട്ടോ, നല്ല പൊടിയായിട്ട് അരിയണം. അതേപോലെ തന്നെ ഇതിലേക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും തന്നെ നല്ലോണം ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇടണം കേട്ടോ. പൊടികളായിട്ട് ഇട്ട് കൊടുക്കുന്നത് നൂഡിൽസ് മസാല ഉണ്ടല്ലോ, അത് 1 ടേബിൾ സ്പൂൺ ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ 1/2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 നാരങ്ങൻ്റെ പകുതി എടുത്തിട്ട് അതിൻ്റെ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളടുത്ത് നൂഡിൽസ് മസാലൻ്റെ പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വിളിപ്പിച്ചതാട്ടോ നൂഡിൽസ് മസാല. എനിക്ക് ഇവിടെ നല്ലത് കിട്ടിയിട്ടേ ഇല്ല. ഞാൻ ഒരിക്കൽ കൊണ്ടുവന്ന്, പക്ഷെ അത് ഫ്ലോപ്പായിപ്പോയി, നല്ലില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ നാട്ടിൽ നിന്ന് തന്നെ വിളിപ്പിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും നല്ല നൂഡിൽസ് മസാലയുടെ പേര് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കാൻ മറക്കരുത് കേട്ടോ. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. 3 തരം സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ 3 വെറൈറ്റി ടേസ്റ്റിലാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ സ്നാക്സ് ഉണ്ടാക്കാൻ ഇതാ ഞാനൊരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് കുതിർന്ന് കിട്ടാനും വേണ്ടിയിട്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ചത് ഒന്ന് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ബ്രെഡ് നല്ല സോഫ്റ്റ് ആവാനും വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് ആ വെള്ളം ഫുള്ളായിട്ട് ഒഴിവാക്കിയിട്ട് ആ ഒരു പാത്രത്തിലേക്ക് ഞാൻ പകുതി നമ്മളെ മസാല ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബ്രെഡും അതുപോലെ മസാലയും കൂടെ നല്ലോണം മിക്സ് ആക്കിയിട്ട് കൈ കൊണ്ട് നല്ലോണം മിക്സ് ആക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് കയ്യിൽ ഓയിലാക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കൈ വെച്ചിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ അതാ ഇതുപോലത്തെ ഷേപ്പാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ കൈ വെച്ചിട്ട് ഉരുട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ അടിഭാഗം മുകൾ ഭാഗമെല്ലാം നല്ല ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ല ഇതുപോലെ. അപ്പോൾ എല്ലാതും ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സ്നാക്സ് ഉണ്ടാക്കുക. അതിനായിട്ട് ഇതാ ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സ്നാക്സ് എല്ലാം ഉണ്ടാക്കുമ്പോൾ ബ്രെഡ് എടുക്കുമ്പം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ വൈറ്റ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മിൽക്ക് ബ്രെഡ് എടുക്കരുത് കേട്ടോ. ഇതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് എടുക്കുക. എന്നാൽ നമുക്ക് ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ പൊട്ടിപ്പോവില്ല. അപ്പോൾ ബ്രെഡെല്ലാം വാങ്ങുമ്പോൾ ഒന്ന് നോക്കിയിട്ട് വാങ്ങട്ടോ. അപ്പോൾ അതാ ഞാൻ ബ്രെഡെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ
സൈഡിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇപ്പോൾ പരത്തുമ്പോൾ കണ്ടില്ല, നല്ല സോഫ്റ്റായിട്ട് പൊട്ടി പോവാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. പരത്തിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മൊസറല്ല ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെച്ച് കൊടുക്കുക കേട്ടോ, കൂടി പോവരുത്. എന്നിട്ട് കുറച്ച് അതേപോലെ തന്നെ നമ്മൾ മസാലയും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം എപ്പോഴും നമ്മൾ മസാല വെച്ചെടുക്കുമ്പം നല്ല കുറേ വെച്ചെടുക്കരുത്, കുറച്ച് വെച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ ഞാൻ കുറച്ച് മൈദ കുറച്ച് വെള്ളത്തിൽ കലക്കിയെടുത്തിട്ടുണ്ടതിന് അതിതാ ഒന്ന് ബ്രഷാക്കി കൊടുക്കുന്നുണ്ട്. 4 സൈഡിലും ഒന്ന് ഇതുപോലെ ബ്രഷാക്കി കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ 2 ഭാഗം കോണിൻ്റെ 2 ഭാഗം ഉണ്ടല്ലോ, അത് ആദ്യം ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. എന്നിട്ട് മറ്റേ 2 ഭാഗം എടുത്തിട്ട് ഒന്നും കൂടെ പ്രസ്സാക്കി കൊടുക്കുക. എന്നിട്ട് 4 ഭാഗം ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് കുറച്ച് മൈദ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓപ്പൺ ഉള്ള സ്ഥലത്ത് ഇതുപോലെ ഒന്ന് വെച്ചെടുത്താൽ മതി. അപ്പം ഇങ്ങനെ ഒട്ടി കിട്ടിക്കോളും. ഇപ്പോൾ കണ്ടില്ല ഷേപ്പ്. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ കുറച്ചെല്ലാം ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 6 ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. എളുപ്പമാണ് കേട്ടോ ചെയ്തെടുക്കാൻ. പിന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഷേപ്പും ആണല്ലോ, നല്ല രസമാണ് കേട്ടോ അത് ഫ്രൈ ചെയ്തിട്ട് പാത്രത്തിൽ ഇങ്ങനെ കാണുമ്പോൾ. അപ്പോൾ ഇതാ എല്ലാതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു സ്നാക്സ് ഉണ്ടാക്കണം. അതിനായിട്ട് ഇതാ കുറച്ച് മസാല ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വേറൊരു ടേസ്റ്റിലാണ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ മയോണീസ് ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് ചെയ്യട്ടോ. അപ്പോൾ മയോണീസ് നമുക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഒറിഗാനുണ്ടല്ലോ, അത് 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മസാല ആക്കി കഴിഞ്ഞാൽ നമുക്ക് വൈറ്റ് സോസ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒന്നുണ്ടാക്കുമ്പോൾ മയോണീസ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള മസാലകളെല്ലാം ചേർത്ത് കൊടുക്കുക കേട്ടോ. കച്ചപ്പ് ചേർത്ത് കൊടുക്കുക. അങ്ങനെയുള്ള വെറൈറ്റി മസാലയിൽ ഈ ഒരു മസാലയിൽ തന്നെ അതെല്ലാം ചേർത്താൽ വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെയെല്ലാം ചെയ്തെടുക്കട്ടോ. അപ്പോൾ അതാ ഞാൻ ഒറിഗാനോ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ കുറച്ച് ചീസ് വെച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മസാലയും കൂടെ വെച്ചെടുത്തിട്ട് ഇതുപോലെ നേരത്തെ ചെയ്തില്ലേ അതേപോലെ തന്നെ മൈദൻ്റെ പേസ്റ്റ് എടുത്തിട്ട് 4 ഭാഗം ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നടുവിൽ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ അടൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ലോണം ഒന്ന് പ്രസ്സാക്കി ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ അപ്പോൾ ഞാനൊരു കപ്പാണ് എടുത്തിട്ടുള്ളത് ഷേപ്പാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളടുത്ത് റിങ് കട്ടറെല്ലാം ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് പ്രസ്സാക്കി കൊടുക്കണം. എല്ലാന്നുണ്ടെങ്കിൽ മസാല പുറത്ത് പോരും. ഇപ്പോൾ കണ്ടില്ല, 1/2 മൂണിൻ്റെ ഒക്കെ ഒരു ഷേപ്പിലാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ 6 ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലാതും അതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാനുണ്ട്. എന്നിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. നോമ്പിനൊക്കെ ആണല്ലോ കൂടുതൽ നമ്മൾ സ്നാക്സ് എല്ലാം ഉണ്ടാക്കലേ. അപ്പം ഇങ്ങനെ കൂടുതലെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ഫ്രീസറിലെല്ലാം സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. കോട്ടിങ്ങിനായിട്ട് ഇതാ 3 ടേബിൾ സ്പൂൺ മൈദ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഇതൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ഇത് കോട്ട് ചെയ്തെടുക്കാൻ മുട്ട വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ മൈദന്ന് എടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ചിട്ട്, നല്ലോണം അല്ല കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ബാറ്ററാക്കി എടുക്കുന്നുണ്ട്. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. കൂടുതൽ വെള്ളമായി പോവരുത് കേട്ടോ. പിന്നെ കോട്ട് ചെയ്തെടുക്കാൻ ബ്രെഡ് ക്രംസ് വേണം കേട്ടോ. അതും ഇതാ കുറച്ച് പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ആദ്യം റോളാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ മൈദൻ്റെ ബാറ്ററിലേക്ക് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക, പൊട്ടിപ്പോവരുത് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മളെ ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ അതിലേക്ക് വെച്ചെടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. എല്ലാ ഷേപ്പിലും ആക്കിയതുണ്ടല്ലോ, എല്ലാതും ഇതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ മൈദൻ്റെ ബാറ്ററിലേക്ക് ഇട്ടെടുക്കുമ്പോൾ ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക. പതുക്കെ ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതേപോലെ ബ്രെഡ് ക്രംസിൽ ചുറ്റിച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ ഷേപ്പിലുള്ളതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും എങ്ങനത്തെ വീഡിയോസാണ് കൂടുതൽ ഇഷ്ടം? ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസാണോ, അതോ പിന്നെ ഡേ ഇൻ മൈ ലൈഫാണോ, റെസിപ്പി മാത്രം ഇടണോ, അങ്ങനെ ഏതാണ് കൂടുതൽ ഇഷ്ടം? അതൊന്ന് എനിക്ക് കമൻ്റ് ആക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അതേപോലെയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം ചിലയിടത്തെല്ലാം വെച്ചിട്ട് നമ്മൾ കാണലെല്ലാം ഉണ്ട്. അപ്പം അവരെല്ലാം നമ്മൾ കണ്ട് സംസാരിച്ചിട്ട് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കണ്ടതിലും സംസാരിച്ചതിലും ഒക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ ഇതാ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ എല്ലാതും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഫ്രീസറിലും വെക്കാം. ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഇതാ ഓയിൽ നല്ലോണം ചൂടായിട്ടുണ്ട്. ചൂടായതിനു ശേഷം മീഡിയം ഫ്ലെയിമിലാക്കട്ടോ. എന്നിട്ട് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചതുകൊണ്ടാട്ടോ ഓരോന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ കൂടുതലൊക്കെ നമുക്ക് ഓയിൽ ഒഴിച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ 2-3 ഒക്കെ ഇട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം.
ഈ ഒരു ഷേപ്പിലുള്ള സ്നാക്സ് എപ്പോഴും ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ മടക്കി വെച്ച ഭാഗം ഉണ്ടല്ലോ അതെപ്പോഴും മുകളിലേക്ക് വരുന്ന രീതിയിലാണ് കേട്ടോ ഓയിലിലേക്ക് ഇട്ടുകൊടുക്കാനായിട്ട്. എന്നിട്ട് വേണം ഇങ്ങനെ മറിച്ചിട്ടെടുക്കാനായിട്ട്. അങ്ങനെ ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടോട് കൂടി കഴിക്കണം കേട്ടോ. ഇത് ഉണ്ടാക്കിയിട്ട് വെക്കാം, നമുക്ക് കഴിക്കാൻ നേരത്തെ വേണം ഇങ്ങനത്തെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഉള്ളിൽ ചീസെല്ലാം വെച്ചതുകൊണ്ട് തന്നെ ചീസെല്ലാം നല്ല മെൽറ്റായിട്ട് നല്ല ചൂടോട് കൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അടുത്തത് ഇതാ അതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഞാൻ മുറിച്ച് കാണിച്ച് തരാം. അപ്പോൾ കണ്ടില്ല, നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇങ്ങനെ ചീസെല്ലാം കഴിക്കാൻ. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ വെറൈറ്റി ആയിട്ടുള്ള മസാലയിലെല്ലാം ചെയ്തെടുക്കട്ടോ. നിങ്ങൾക്ക് ഏത് മസാലയാണ് കൂടുതൽ ഇഷ്ടം ആ ഒരു മസാലയിലെല്ലാം ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. എല്ലാതും ഒന്ന് മുറിച്ച് കാണിച്ച് തന്നതാട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഒന്നിൽ നമ്മൾ ബ്രെഡ് കൂട്ടി, ഒന്നിൽ ഒറിഗാനോ കൂട്ടി, അങ്ങനെ ചെറിയ ചെറിയ ടേസ്റ്റ് വ്യത്യാസത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഷേപ്പും അതേപോലെ തന്നെ വെറൈറ്റി ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങളിങ്ങനത്തെ സ്നാക്സ് എല്ലാം ഉണ്ടാക്കി വെക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആ ചിക്കൻ്റെ കുറച്ച് വെള്ളം ഉണ്ടല്ലോ വേവിച്ച, അതിൽ ഞാൻ സൂപ്പാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് തേങ്ങാപ്പാൽ പിന്നെ മല്ലിയില അതെല്ലാം ഒഴിച്ചിട്ടാ. പിന്നെ ഞാൻ സൂപ്പിൻ്റെ വീഡിയോസ് ഇതുവരെ ചെയ്തിട്ടില്ല. ഫാദറിന് ഭയങ്കര ഇഷ്ടമാട്ടോ ആ സൂപ്പ്, അതുകൊണ്ട് മാത്രം ഞാൻ ആക്കിയെടുക്കുന്നതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്കലുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സൂപ്പിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താലും ഏതെങ്കിലും ഒരു വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്താം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. നമ്മളിതാ കഴിക്കാൻ പോക്കാന്ന്. പിന്നെ എന്തപ്പാ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഓക്കെ, ബൈ, താങ്ക് യു.